ഹൈ ഗൈസ് ഡെസ്പെറാറ്റോൻ്റെ പുതിയ എല്ലാ മച്ചമാർക്കും സ്വാഗതം. ബഷീറാണ്. പെട്ടെന്ന് എടുക്കുന്ന ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മളെല്ലാവരും വളർത്താൻ ആഗ്രഹിക്കുന്നതും വളർത്തിയിട്ടുള്ള ഒരു പെറ്റായിരിക്കും ലവ് ബേർഡ് അല്ലെങ്കിൽ നമ്മളെ ബഡ്ജി എന്ന് പറയുന്നത്. ഇത് കാരണം എന്താണെന്ന് പറഞ്ഞാൽ ബേഡ്സിൻ്റെ കൂടുതൽ ചീപ്പ് റേറ്റഡ് ആയിട്ടുള്ള എന്നാൽ കാണാൻ നല്ല ഭംഗിയുള്ള നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഓവർ കെയറിങ്ങിനൊന്നും ആവശ്യമില്ലാത്തൊരു ബേഡാണ് ബഡ്ജീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവർക്ക് നമ്മൾ സാധാരണ കൊടുക്കുന്നത് തേനയാണ്. മെയിൻ ഫുഡ് എന്ന് പറഞ്ഞാൽ തേനയാണ്. പക്ഷേ ഇവർക്ക് നമ്മൾ തേന മാത്രം ജീവിതകാലം മൊത്തം കൊടുത്താൽ മതിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ ചോറ് മാത്രം മതിയോ എന്ന് പറഞ്ഞ പോലെയാണ്. തേന മാത്രം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ല രീതിക്ക് പ്രോട്ടീൻ കണ്ടൻറ്റും അവർക്ക് വേണ്ട വിറ്റാമിൻസും വൈറ്റമിൻസും ഒന്നും കിട്ടൂല. അതിനവിടെ നമ്മൾ ചെറിയ ചെറിയ ധാന്യങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അതിനേക്കാൾ ഏറ്റവും അത്യാവശ്യമുള്ള സംഭവം എന്ന് പറഞ്ഞാൽ അവർക്ക് ഇലവർഗ്ഗങ്ങൾ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഇലവർഗ്ഗങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. അവർക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് ഇലവർഗ്ഗം എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളിന്ന് പറയുന്നത് നമ്മൾ സാധാരണ കൊടുക്കുന്ന അതുപോലെ തന്നെ നമ്മൾ മുമ്പ് കൊടുത്തിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് അത്യാവശ്യം ലവ് ബേർഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് കൊടുത്തിരുന്ന ഇലവർഗ്ഗങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ഏകദേശം ഒരു 11-12ഓളം ഇലവർഗ്ഗങ്ങൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. അതുപോലെ തന്നെ ലവ് ബേർഡ്സിനെ വളർത്താൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഫുള്ളായിട്ട് ഈ വീഡിയോ കാണുക. ചെറിയൊരു വീഡിയോ ആണ്. പരമാവധി സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക. നമ്മളെ സപ്പോർട്ട് ചെയ്യാം. വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് ഇറങ്ങാം. കിളികൾക്ക് ഏറ്റവും അത്യാവശ്യമായുള്ള സംഭവമാണ് ഇലവർഗ്ഗം എന്ന് പറയുന്നത്. അതിപ്പോൾ ലവ് ബേർഡ്സ് എന്ന് മാത്രമല്ല ഫിഞ്ചസ് ഒക്കെ ആണെങ്കിൽ പോലും ചെറുതായിട്ട് ഇലവർഗ്ഗം കാര്യങ്ങളൊക്കെ കഴിക്കും. ഓവറായിട്ട് കഴിക്കില്ലെങ്കിൽ ചെറുതായിട്ട് കഴിക്കും. ഏറ്റവും കൂടുതൽ ലവ് ബേർഡ്സാണ് കഴിക്കുന്നത് കേട്ടോ. അവർ അളവില്ലാതെ കഴിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ലവ് ബേർഡ്സിന് ഇലവർഗ്ഗങ്ങൾ കൊടുക്കുമ്പോൾ കൺട്രോൾ വേണം. അധികമായിട്ട് കൊടുക്കരുത് ഒരിക്കലും. ഡെയിലി കൊടുക്കുകയാണെങ്കിൽ കുറച്ച് കൊടുക്കുക. ആഴ്ചയിൽ 3 പ്രാവശ്യം കൊടുക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് കൊടുക്കുക എന്ന് മാത്രം. അധികമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ലൂസ് മോഷൻ പോലത്തെ ചില അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഡേഞ്ചറസ് ആയിട്ടുള്ള അസുഖമൊന്നും അല്ല കേട്ടോ. അത് എന്ന് പറഞ്ഞാൽ 2 ആഴ്ച നമ്മൾ എല്ലാവർക്കും കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം സോൾവ് ആവുന്നതായിരിക്കും. വലിയ ഡേഞ്ചറസ് ആയിട്ടുള്ള അസുഖമൊന്നുമല്ല, പെട്ടെന്ന് തന്നെ മാറുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെ കിളികൾക്ക് കൊടുത്താൽ പ്രശ്നമാവുന്ന ചിലപ്പോൾ ഡെഡായി പോകാൻ സാധ്യതയുള്ള ആരോഗ്യത്തിന് ബാധിക്കുന്ന ചില ഇലകളൊക്കെ ഉണ്ട്. അതൊക്കെ ഏതായാലും നമുക്ക് വീഡിയോൻ്റെ അവസാനം പറയാം കേട്ടോ. അപ്പോൾ ഞാൻ മെയിനായിട്ട് കൊടുക്കുന്ന ഇല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുളസിയാണ്. നമ്മൾ സാധാരണ എല്ലാവരും കൊടുക്കുന്ന സാധനം തന്നെയാണ് തുളസി. രാമതുളസി ഉണ്ട്, കൃഷ്ണ തുളസി ഉണ്ട്. ഞാൻ കൂടുതലും കൊടുക്കുന്നത് കൃഷ്ണ തുളസിയാണ്. അതാണ് കുറച്ചുകൂടി നല്ലത്. ഇതൊരു ഔഷധ ചെടിയായതുകൊണ്ട് തന്നെ ഇവർക്ക് നല്ല രീതിക്ക് ആരോഗ്യം, അതുപോലെ തന്നെ ചില രോഗങ്ങളിൽ നിന്ന് പ്രതിരോധ ശക്തി, ചില രോഗങ്ങൾ വരാതിരിക്കാൻ, ചില രോഗങ്ങളൊക്കെ വന്നത് മാറാനൊക്കെ ഇത് സഹായിക്കും. നല്ലൊരു സാധനമാണ് തുളസി എന്ന് പറയുന്നത്. തുളസി അധികം കൊടുക്കാതിരിക്കുക, കുറച്ചൊക്കെ കൊടുക്കുക. നല്ല ഇഷ്ടമാണ് ഇവർക്ക്. തുളസിൻ്റെ ഇലയേക്കാൾ ഇവർക്ക് ഇഷ്ടം തണ്ടാണ്. ഒരു വലിയ തണ്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതുകൊണ്ട് കടിച്ച് വൈകുന്നേരം വരെ ഇരുന്നോളും. അതുപോലെ തന്നെ അതിൻ്റെ കടിച്ചടിച്ചതിന് നീര് കൂച്ചെടുത്ത് കഴിഞ്ഞാൽ അതും നല്ലതാണ് ഇവർക്ക്. അപ്പം പിന്നെ തുളസി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ ഈ ചില ജീവികളൊക്കെ കടിച്ചു വെച്ചതൊക്കെ ഉണ്ടാവും. അതൊന്നും പരമാവധി കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എട്ടുകാലി വലയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതും പരമാവധി കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ ചില ജീവികളൊക്കെ തുപ്പിയിടും. ആ ഒരു ഭാഗം പരമാവധി കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. പരമാവധി നല്ല വൃത്തിയുള്ള ഇലയും വൃത്തിയുള്ള തണ്ടും പരമാവധി കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ഈ വിത്തുകളൊക്കെ ഉണ്ട്, അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ നെടിച്ചും കാര്യങ്ങളൊക്കെ അവർ കടിച്ചിട്ട് അതും ഇവർക്ക് നല്ല രീതിക്ക് ഇഷ്ടമാണ്, നല്ല രീതിക്ക് നല്ലതുമാണ് ഇവർക്ക്. അടുത്തായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന ഇല എന്ന് പറയുന്നത് നമ്മളെ പനിക്കുറുക്ക, കഞ്ഞിക്കുറുക്ക എന്നൊക്കെ പറഞ്ഞ ഒരു ഔഷധ ചെടിയാണ്. ഇത് നല്ലൊരു ചെടിയാണ്. അത്യാവശ്യം എല്ലാവരും വീട്ടിലുണ്ടാകുന്ന എല്ലാവർക്കും അറിയുന്ന ഒരു ചെടിയും കൂടിയാണ്. ഒരു ജോഡി ഒരു ബേഡിന് ഏകദേശം ഒരു 2 ഇല ഇലയൊക്കെ ഡെയിലി കൊടുത്താൽ മതി. അത്യാവശ്യം നല്ല മൂപ്പുള്ള ഇലയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഓവറായിട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യത്തിന് വരുന്നില്ല. ഒരു 2 കൊടുത്താൽ തന്നെ അവർക്ക് വേണ്ട തൈലുണ്ട്. ഓവറായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓരോട്ട് കഴിക്കും. പിന്നെ ലൂസ് മോഷൻ പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വൃത്തിയുള്ള ഇലകൾ പരമാവധി കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ചീര കൊടുക്കും. ചീര 3 ടൈപ്പ് ചീര ഉണ്ട്. ഒന്ന് തന്നെ നമ്മുടെ സാധാ നോർമൽ ആയിട്ടുള്ള പച്ചച്ചീര, പിന്നെ ചുവപ്പ് ചീര, അതുപോലെ തന്നെ നമ്മുടെ സാമ്പാർ ചീര എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ സാമ്പാർ ചീര എന്നാണ് ഈ ചീരക്ക് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് അറിയില്ല. ഇല കണ്ടാൽ മനസ്സിലാവായിരിക്കും. പല വീട്ടിലും ഉണ്ടാവുന്ന സാധനമാണ്. നല്ല കൂട്ടാനൊക്കെ വെക്കുന്ന സാധനമാണ്. ഇതും കൊടുക്കാം. ഇത് കൊടുക്കുമ്പോൾ ഓവറായിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഈ ചീരകളിൽ ഏറ്റവും പെട്ടെന്ന് ഈ പുഴുക്കൾ വരാൻ സാധ്യതയുള്ള ചെടിയാണ്. അതുകൊണ്ട് തന്നെ പുഴുക്കൾ വരാത്ത നല്ല ക്ലീൻ ആയിട്ടുള്ള വൃത്തിയുള്ള ഇലകൾ കൊടുക്കാൻ ശ്രമിക്കുക. അധികമായിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഇലകളും കുറച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഓരോ ദിവസവും ഓരോ വ്യത്യസ്തമായിട്ടുള്ള ഇലകൾ വെച്ച് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. എല്ലാ ദിവസവും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു 3 ദിവസം 4 ദിവസം വെച്ചിട്ട് കുറച്ച് കൂടുതലായിട്ട് കൊടുക്കുക. അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് മുരിങ്ങയാണ്. മുരിങ്ങേൻ്റെ ഇലയും കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ മുരിങ്ങ കായൊക്കെ ആണെങ്കിൽ ചെറിയ പീസ്
ഒക്കെ എടുത്ത് കൊടുത്ത് കഴിഞ്ഞാൽ അതും ചെറുതായിട്ടൊക്കെ കൊത്തി തന്നാൽ നോക്കലുണ്ട് അവരെ. മുരിങ്ങ നമ്മളെ കൂട് എന്ന് പറഞ്ഞാൽ അവിടെയാണ് നമ്മളെ കൂട്. നമ്മളെ ഇവിടെ തന്നെ മുരിങ്ങൻ്റെ ഇല ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് മുരിങ്ങൻ്റെ ഇല ചെറുതും വലുതൊക്കെ നമുക്ക് കിട്ടും. വീടിൻ്റെ രണ്ടാമത്തെ നല്ല മുകളിലാണ് ഇപ്പോൾ നമ്മളിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഇവിടുന്ന് മുരിങ്ങൻ്റെ ഇല പറിക്കാൻ പറ്റും. ഈ മുരിങ്ങൻ്റെ ഇല എന്ന് പറയുന്നത് കിളികൾക്ക് നല്ലൊരു സാധനമാണ്. പക്ഷേ ഓവറായിട്ട് നമ്മൾ ലവ് ബേർഡ്സ് ഒന്നും മുരിങ്ങൻ്റെ ഇല കഴിക്കാറില്ല, കുറച്ചേ കഴിക്കുള്ളൂ. മുരിങ്ങൻ്റെ ഇല കൊടുത്തു കഴിഞ്ഞാലുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബ്രീഡിങ്ങിനൊക്കെ നല്ല റിസൾട്ട് കിട്ടും. അവർക്ക് ബ്രീഡിങ്ങിന് കുറച്ചും കൂടി പെട്ടെന്ന് ബ്രീഡിങ്ങിനൊക്കെ ഏറ്റവും നല്ലതാണ് മുരിങ്ങ എന്ന് പറഞ്ഞത്. ബ്രീഡിങ്ങിന് നല്ലതായിട്ടുള്ള വേറെയും പല ചെടികളും ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മളെ കുടങ്ങൽ നമ്മൾ കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പം നമ്മളെ വീട്ടിലൊന്നും കുടങ്ങൽ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കൊടുക്കില്ല. പണ്ട് വളർത്തുന്ന സമയത്ത് കുടങ്ങലൊക്കെ കൊടുക്കുമായിരുന്നു. കുടങ്ങലും ബ്രീഡിങ്ങിന് നല്ലൊരു ചെടിയാണ്. കുടങ്ങൽ കൊടുക്കുമ്പോഴും നല്ല ക്ലീൻ ആക്കി കൊടുക്കുക. കാരണം മണ്ണിൽ ഇങ്ങനെ ആയിട്ട് വളരുന്ന ചെടിയായതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് മണ്ണൊക്കെ പറ്റി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കഴുകി കൊടുക്കുന്നവർക്ക് ഏറ്റവും ബെറ്റർ. അപ്പോൾ കുടങ്ങലും അതുപോലെ മുരിങ്ങയൊക്കെ ബ്രീഡിങ്ങിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ചെടിയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ മല്ലിച്ചപ്പ്, മല്ലിയും അതുപോലെ പുതിനയിലയും ഇതും കൊടുക്കാം. പക്ഷേ ഇത് കടയിൽ നിന്ന് മേടിച്ച് കൊടുക്കാതിരിക്കുക. കടയിൽ നിന്ന് മേടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വീട്ടിലുണ്ടാക്കുന്ന പോലെ ആയിരിക്കും. നമ്മളെ വീട്ടിലിപ്പം മല്ലിയില നമ്മളെ വീട്ടിലുണ്ട്, പുതിനയിലൊന്നും വീട്ടിലില്ല. അതുകൊണ്ട് നമ്മൾ മല്ലിയില മാത്രമേ കൊടുക്കാറുള്ളൂ, പുതിനയില കൊടുക്കാറില്ല. മല്ലിയിലയും പുതിനയിലൊക്കെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ കൊടുക്കുക. കടയിൽ നിന്ന് മേടിച്ച് ഒരിക്കലും കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം കടയിലൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ പല വിഷങ്ങളും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ പല ആരോഗ്യ പ്രശ്നങ്ങളും നമ്മളെ കിളികൾക്ക് ഉണ്ടായിട്ടുണ്ട്. നമ്മളെ പല ഫ്രണ്ട്സിനും ഉണ്ടായിട്ടുണ്ട്. ചില ഫ്രണ്ട്സിൻ്റെ ഒക്കെ കിളി ഡെഡായി വരെ പോയിട്ടുണ്ട് ഇങ്ങനത്തെ കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ള ഇലവർഗ്ഗങ്ങൾ കൊടുത്തിട്ട്. ചീരയാണെങ്കിൽ ഒന്നും കടയിൽ നിന്ന് മേടിച്ച് കൊടുക്കരുത്, നമ്മളെ വീട്ടിലൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ലാഭം ഉണ്ടാക്കുന്ന സംഭവമാണ്. നമ്മൾ തെനയൊക്കെ കടയിൽ നിന്ന് മേടിച്ച് കൊടുക്കും. ഇപ്പം തെനക്ക് ഏകദേശം ഒരു 50 രൂപ 40 രൂപയൊക്കെ മാർക്കറ്റിൽ പ്രൈസ് റേഞ്ച് വരുന്നുണ്ട്. ഈ തെന നമ്മൾ കിളികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ കിളികൾ തോല് പൊളിച്ചിട്ടാണ് തിന്നുക. അപ്പോൾ കുറേ വേസ്റ്റ് ഉണ്ടാവും. ഈ വേസ്റ്റ് നമ്മൾ എവിടെയെങ്കിലും പാകിയിടുക, എന്നിട്ട് ചെറുതായിട്ടൊക്കെ വെള്ളം നിറച്ചിടുക. അത് ഞാൻ കാണിച്ചു തരാൻ പാകിയിട്ടത്. നമ്മൾ ആദ്യം സ്ഥിരമായിട്ട് പാകിയിടുമായിരുന്നു. പിന്നെ പാകിയിടുന്ന മാറ്റിയിട്ട് ഒരു സ്ഥലത്ത് മൊത്തത്തിൽ കൊട്ടാൻ തുടങ്ങി. അവിടെ ചെറുതായിട്ടൊരു മണ്ണൊരു സ്ഥലമാണ്, അവിടെ കൊട്ടാൻ തുടങ്ങി. നല്ല രീതിക്ക് മുളച്ച് വന്നിട്ടുണ്ട്. ഈ മുളച്ച ചെടി ഉണ്ടല്ലോ അത് കൂട്ടിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല രീതിക്ക് തിന്നും. അപ്പോൾ നമുക്ക് തെന നല്ല രീതിക്ക് ലാഭിക്കാൻ പറ്റും. ഓവറായിട്ടുള്ളൊരു പ്രതിരോധശേഷിയും കാര്യങ്ങളൊന്നും കിട്ടൂല. നമുക്ക് തന്നെ തിന്നു കഴിഞ്ഞാലുള്ള ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ആ ചെടി തിന്നാലും കിട്ടും. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ നമ്മളെ കൂടിയിരിക്കുന്നത് ഇത് നോക്കൂ ഗൈസ്, ഇത് നിറച്ച് തെനൻ്റെ ഇലവർഗ്ഗമാണ്. മൊത്തത്തിൽ തെന മുളച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കലുണ്ട്. മൊത്തത്തിൽ കണ്ടില്ലേ നല്ല വൃത്തിയായിട്ട് അടിപൊളിയായിട്ട് തെന മുളച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കും. ഇത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് അവർ തിന്നലുണ്ട് കേട്ടോ. ഞാനിതാ ഇവിടെയൊക്കെ പാകി ഇടുമായിരുന്നു. അതാ കണ്ടില്ലേ, ഇതൊക്കെ പാകിയിടായിരുന്നു. ഇപ്പം ഇതൊക്കെ നിർത്തി. ഇതുണ്ടായിരുന്നു, പിന്നെ നമുക്ക് ഇതന്നെ മതിയായി. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്ന ചെടി എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ആര്യവേപ്പിൻ്റെ ഇല ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാറുണ്ട്. അത് നമ്മൾ കൊടുക്കുന്നത് മാത്രമല്ല, നമ്മൾ കൂട്ടിലിടയ്ക്കൊക്കെ അതിന് കമ്പും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാറുണ്ട്. അതെല്ലാ കിളികളുടെ കൂട്ടിലിട്ട് വെക്കാറുണ്ട് കേട്ടോ. കാരണം ഈ ആര്യവേപ്പ് കിളികൾ തിന്നും ചെയ്യും. തിന്നില്ല എന്നുണ്ടെങ്കിൽ പോലും ഈ കൂട്ടിലിത് കിടന്നു കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു പ്രത്യേക ആ ആര്യവേപ്പിൻ്റെ മണവും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് കൂടിന് ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാവും. അതുപോലെ തന്നെ ഈ പല പ്രാണികളും കാര്യങ്ങളൊക്കെ ഈ ആര്യവേപ്പിൻ്റെ മണം അടിച്ചിട്ട് കൂട്ടിലേക്ക് വരില്ല. അങ്ങനെ കുറേ കൂടി നമുക്ക് നല്ല വൃത്തിയായി സൂക്ഷിക്കാൻ പറ്റും. ഈ ആര്യവേപ്പ് ഇടയ്ക്കൊക്കെ ഒരു 2 ദിവസം കൂടുമ്പോഴൊക്കെ ആര്യവേപ്പിൻ്റെ കമ്പും ഇലയൊക്കെ കൂട്ടിൽ കൊണ്ടുവന്നിടുന്നത് ഏറ്റവും നല്ലതാണ്. കിളികൾ തിന്നും ചെയ്യും. ഏറ്റവും കൂടുതൽ ലവ് ബേർഡ്സാണ് തിന്നുന്നത്. ഫിഞ്ചസും നമ്മൾ ഡയമണ്ടൊന്നും തിന്നുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ ലവ് ബേർഡ്സ് ഇടയ്ക്ക് ആര്യവേപ്പിൻ്റെ ഇലയും കൊമ്പൊക്കെ ഇങ്ങനെ കൊത്തി തിന്നലുണ്ട്. തിന്നുന്നില്ലെങ്കിൽ പോലും കൂട്ടിൽ വെറുതെ ഇടുന്നത് നല്ലതാണ്. കാരണം ഒരുപാട് പ്രാണികൾ നമുക്ക് ആ ഒരു ഇടുന്നോടുകൂടി കുറഞ്ഞു കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഗോതമ്പ് മുളപ്പിച്ചിട്ട് അതിൻ്റെ ഇലയുമാണെങ്കിൽ നമുക്ക് കൊടുക്കാം കേട്ടോ. അതും നല്ലതാണ്. ഇതൊന്നും അധികം കൊടുക്കണ്ട, കുറച്ച് കൊടുത്താൽ മതി. അതിൽ നിന്ന് തന്നെ അവർക്ക് നല്ല രീതിക്ക് പോഷകങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഇത്രയും ഇലകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൽ കൂടുതൽ ഇലകൾ കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എനിക്കും അതുപോലെ തന്നെ നമ്മളെ വീഡിയോസ് കാണുന്നവർക്കും ഉപകാരപ്പെടും. അതുപോലെ തന്നെ കൊടുക്കാൻ നല്ല ഡേഞ്ചറസ് ആയിട്ടുള്ള 2 ഇലകൾ മാത്രമേ എനിക്ക് അറിയുള്ളൂ. ഒന്ന് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കർമൂസ എന്നൊക്കെ നമ്മൾ ഇവിടുത്തെ പറയുന്ന പപ്പായൻ്റെ ഇല, അത് ഒരിക്കലും കൊടുക്കണ്ട. അതുപോലെ തന്നെ നമ്മൾ റബ്ബറിൻ്റെ ഇല, അതും കൊടുക്കരുത് കേട്ടോ. അപ്പം ഇത്രയും ഇലകളാണ് എനിക്കറിയാം. പിന്നെ ഈ കഞ്ചാവൊന്നും നിങ്ങൾ കൊടുക്കൂല എന്നറിയാം. കാരണം ആർക്കും കിട്ടൂല. അതും കൊടുക്കാൻ നിങ്ങൾ മണ്ടന്മാരൊന്നും അല്ല എന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ കൊടുക്കാൻ പാടില്ലാത്ത ഇലകൾ ഇതിൽ കൂടുതൽ ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. കാരണം എനിക്കും നമ്മളെ സബ്സ്ക്രൈബേഴ്സിനും നമ്മളെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. പിന്നെ ഇതല്ലാതെ നമുക്ക് വേണമെങ്കിൽ ഫ്രൂട്ട്സും പച്ചക്കറിയും കാര്യങ്ങളൊക്കെ പലതും കൊടുക്കാൻ പറ്റും. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ ചെറുതായിട്ടൊന്ന് മെൻഷൻ ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഉപകാരപ്പെട്ടെന്നൊക്കെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യാൻ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി നമ്മുടെ ചാനലിൽ കുറച്ച് ഒരു 2-3 മാസം ഒന്ന് വീഡിയോ കുറയും. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. നമ്മൾ സബ്സ്ക്രൈബേഴ്സിൽ ഒരു അടിപൊളി സംഭവം ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് യൂട്യൂബിൽ നിന്ന് അങ്ങനെ റവന്യൂ കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ നമുക്ക് പണിക്ക് പോകേണ്ട ഒരു അത്യാവശ്യമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പണിക്ക് പോകണതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ ഒന്നും ഒഴിവ് കിട്ടൂല. അപ്പോൾ എന്തായാലും അടുത്തൊരു 2-3 മാസം വീഡിയോസ് കുറവായിരിക്കും.
തീരെ ഉണ്ടാവില്ല എന്നല്ല, എന്തായാലും ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ടിപ്സും ട്രിക്സും രീതിയിലുള്ള ഈ ഇൻഡോർ വീഡിയോസിന് താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും പ്രത്യേകിച്ച് ഒരു കണ്ടന്റിനോട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും എന്നോട് പേഴ്സണലായിട്ടൊന്ന് മെസ്സേജ് അയക്കട്ടെ. ഇൻസ്റ്റാഗ്രാമിൻ്റെ ID ഞാൻ അടി കൊടുക്കാം. എന്തായാലും പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുക. ഇന്ന വീഡിയോ ചെയ്താൽ നന്നായിരിക്കും എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും പേഴ്സണലായിട്ട് അടിയിൽ മെസ്സേജ് അയക്കുക. ഇൻഡോർ വീഡിയോസ് രാത്രി ഞാൻ ഒഴിവായിരിക്കും, രാത്രി മാത്രമേ ഒഴിവ് കിട്ടുള്ളൂ. അപ്പോൾ അതല്ലാതെ നമുക്ക് ആഴ്ചയിൽ ഒരു വീഡിയോസ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഔട്ട്ഡോറിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നതിന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ. നിങ്ങൾ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എന്തായാലും കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോ ഇനി കാണാം ഗൈസ്. ബൈ.